പണ്ടിക്കടലമ്മതം താരാട്ടുപാടിയോ കൊച്ചു നിഴലിൽ കരിമ്പൂച്ച മാന്തുന്നു ചത്തവൃതൻ പാട്ടുപാടുന്നിരോ കടൽ എല്ലാം മറന്നില്ല രാപ്പാടിക്കൂന്നു എല്ലാം മറന്നില്ല കാറ്റാടി കേൾക്കുന്നു നിന്റെ പേരെന്താ തിരകൾ ചിരിക്കുന്നു നിന്റെ പേരെന്താ നക്ഷത്രം തുടുക്കുന്നു എന്റെ പേർ പണ്ടൊരു കല്ലിൽ വരഞ്ഞു ഞാൻ ഗംഗയിലിട്ടു മറന്നു പറഞ്ഞതാർ എന്റെ പേർ വെള്ളാരം കല്ലെന്നൊരു തിര എന്റെ പേർ ചെമ്പക കൊമ്പെന്നൊരു തിര കാടിന്റെ കണ്ണുനീർ ഞാനെന്നൊരു തിര കാന്തനെ കാണാത്ത പെണ്ണെന്നൊരു തിര അപ്പഴമ്പാട്ടിനൊടുക്കെന്നൊരു തിര അസ്ഥികൾ കോർക്കുന്നൊരമ്പെന്നൊരു തിര എന്റെ പേർ വെള്ളാരം കല്ലെന്നൊരു തിര എന്റെ പേർ ചെമ്പക കൊമ്പെന്നൊരു തിര കാടിന്റെ കണ്ണുനീർ ഞാനെന്നൊരു തിര കാന്തനെ കാണാത്ത പെണ്ണെന്നൊരു തിര അപ്പഴമ്പാട്ടിൻ ഉടുക്കെന്നൊരു തിര അസ്ഥികളിൽ കോർക്കുന്നൊരമ്പെന്നൊരു തിര എന്നെ എനിക്കറിയില്ലെന്നൊരു തിര ഇല്ല സമയം നക്ഷത്രം കറക്കുന്നു എന്റെ പേർ കുഞ്ഞുങ്ങളോട് ചോദിക്കുവിൻ കുഞ്ഞിനെ തേടി നടക്കുന്നൊരമ്മതൻ നെഞ്ചിലെ തീപ്പൊരിയോട് ചോദിക്കുവിൻ കുഞ്ഞിനെ തേടി നടക്കുന്നൊരമ്മതൻ നെഞ്ചിലെ തീപ്പൊരിയോട് ചോദിക്കുവിൻ ആളറിയാതെ സിനിത്തേരിയിൽ വന്നു പോകുന്ന പെണ്ണിനെ കണ്ടു ചോദിക്കുവിൻ ഏഴു തിരയും കുതിരയല്ല ഇവിടേതു നക്ഷത്രവും സൂര്യനല്ല മുക്കുവൻ ഭൂതത്തെ കൊണ്ടു നടക്കവേ മുക്കുവ പെണ്ണിൻ കുളി നിന്നു പോയിരോ ആലിലക്കൊമ്പത്ത് കാമുകരെ കാണാൻ നീല ജല കന്യമാർ വന്നു പോയിരോ മുക്കുവൻ ഭൂതത്തെ കൊണ്ടു നടക്കവേ മുക്കുവ പെണ്ണിൻ കുളി നിന്നു പോയിരോ ആലിലക്കൊമ്പത്ത് കാമുകരെ കാണാൻ നീല ജല കന്യമാർ വന്നു പോയിരോ കാലിൽ ചിലമ്പിട്ടൊരൊറ്റ മുലച്ചിതൻ വാളു വീശുമ്പോൾ വസൂരി വിത്താകുമോ പണ്ടൊരു മുക്കുവൻ പള്ളിയിൽ പോയപ്പോൾ സ്വർണ മത്സ്യങ്ങളെ കണ്ടു പേടിച്ചുവോ പേടിയില്ലാത്തൊരു വൃദ്ധ പതിവായി ആരുമറിയാത്ത ഭാഷ പറഞ്ഞിരോ ഏഴു തിരയും കുതിരയല്ല ഇവിടേതു നക്ഷത്രവും സൂര്യനല്ല കൂമൻ കടൽക്കാറ്റിലും മെല്ലെ മൂടുന്നു തൂങ്ങി മരിച്ച വ്രതൻ ചിറകാണുണം പാറകൾക്കുള്ളിൽ നരിച്ചിറിരമ്പുന്നു പാടും വിശപ്പിന്റെ പ്രേതങ്ങളാണുണം ഒറ്റ കരിങ്കൽ മുഖം ധ്യാനമമ്പരം രക്തസാക്ഷിക്ക് സമർപ്പിച്ചു നിൽക്കുന്നു കാറ്റടിച്ച അങ്ങിളകും കരിയില തോറ്റയുദ്ധത്തിന്റെ തോരണം കെട്ടുന്നു ഒറ്റ കരിങ്കൽ മുഖം ഗാനനൊമ്പരം രക്തസാക്ഷിക്കു സമർപ്പിച്ചു നിൽക്കുന്നു നാളെ നാം ചൊവ്വയിൽ കാപ്പി കുടിക്കുമോ സൂര്യനെ ബാറ്ററിക്കുള്ളിൽ കിടത്തുമോ നരകനെ പോലെ ശൂന്യപഥങ്ങളിൽ നാള് കഴിച്ച് ദീർഘായുസ്സു വാങ്ങുമോ നാളെ നാം ചൊവ്വയിൽ കാപ്പി കുടിക്കുമോ സൂര്യനെ ബാറ്ററിക്കുള്ളിൽ കിടത്തുമോ നാരദനെ പോലെ ശൂന്യപഥങ്ങളിൽ നാള് കഴിച്ചു ദീർഘായുസ് വാങ്ങുമോ മൂഢയുദ്ധത്തിൽ കരിയുന്ന ഭൂമിയെ മോടി നൂറ്റാണ്ടുകൾ നിന്നു പുകയുമോ നാളെ എൻ കാർഡിന് ഗോതമ്പ് കിട്ടുമോ നാളെയല്ലേ ഇപ്പോഴൊന്നുറങ്ങാൻ വരൂ ഒന്നും വിചാരിച്ചു ദുഃഖിച്ചിരിക്കേണ്ട ഒന്നും ഒരുത്തൻ വിചാരിച്ച പോലല്ല ഒറ്റയ്ക്കു പോകാതെ കൂട്ടുകാരാ കൂട്ടുകാരി പിരമുറ്റിത്തടച്ച് വിളിക്കുന്നിതാരയോ എന്തോ കളഞ്ഞുപോയി ഓർമ്മയില്ലാതൊരാൾ ചന്ദ്രന്റെ നേർക്കൊരു കയ്യിലേ സുവിശുന്നു ആരോ വരാനുണ്ട് അതുവരെ നമ്മൾക്ക് തീരത്തു ചിപ്പികൊണ്ട് അമ്പലം വെച്ചിടാം ആരോ ഉറങ്ങാതിരിപ്പുണ്ട്
നമ്മൾക്ക് കൂടിയിൽ തേരിന്റെ ചിത്രം വരച്ചിടാം, വല്ലപ്പോഴും പൂർവജാതകം ചൊല്ലിടാം, നല്ലപ്പോഴും താഴ പൂക്കളെ ഓർത്തിടാം, വല്ലപ്പോഴും പൂർവജാതകം ചൊല്ലിടാം, നല്ലപ്പോഴുണ്ടായ പൂക്കളെ ഓർത്തിടാം, ഒറ്റയ്ക്ക് പോകാതെ കൂട്ടുകാര, ഒറ്റയ്ക്ക് പോകാതെ കൂട്ടുകാര, കൂട്ടുകാരി തിരവറ്റിയാലും തീരുവില്ല ദുരിതങ്ങൾ, തിരവറ്റിയാലും തീരുവില്ല ദുരിതങ്ങൾ, പിന്നെയും തീരത്തലഞ്ഞു നടപ്പതർ കന്നി പൂക്കുന്നതും കാണാതെ കാണാതെ, അങ്ങു ദൂരത്തോ തുഴയുന്നു തോണികൾ. ചില വരികളുടെ ആവർത്തനവും അതും ഇതൊക്കെ വേറൊരു സംഗീതത്തിന്റെ ഘടനാപരമായ ഒരു സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മൾ ഇവിടുത്തെ അല്ല, നാടോടിപ്പാട്ടിൽ നിന്നല്ല, പാശ്ചാത്യ സംഗീതത്തിന്റെ. വീട്ടിലേക്കുള്ള വഴിയൊന്നും ചെയ്തു ഇത് ഇത് എന്റെ ദിശാസൂചി എന്നുള്ള സമാഹാരത്തിൽ വന്നിട്ടുള്ള ബോധി ഒരുപാട് കൊല്ലം കൊണ്ട് നടക്കും. സ്റ്റാമിന ചെറിയ കഥയെ പറയാം, ഒരു കവിത ഓരോ കവിതയും ഓരോ രീതിയിലാണെന്നുള്ള. കല്ലുകളുടെ നിറം കരുതാൽ പോയാൽ ഏതെല്ലാം നിറം സങ്കല്പിക്കാമോ ആ നിറത്തിലെല്ലാം കല്ല് കിട്ടും. ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ നൂറ്റാണ്ടുകളുടെ ഉരുണ്ടുകൾ, അതാണ് ഹരിദ്വാരിലെ ഒരു പ്രത്യേകത. ജനയ്ക്ക് അവന് മുകളില് ഗൃഹേശന് മുകളിൽ 10-20 കൈ വഴികളുണ്ട്. നമ്മൾ ബജരിയിലേക്ക് പോകുമ്പോൾ ഒരു വഴി, കേദാരിൽ കുറച്ചങ്ങോട്ട് മാറുമ്പോൾ ബാംഗ്ലൂർ, ഒരുപാട് ഒരുപാട് കൈ വഴികളുണ്ട്. ഭിക്ഷക്കാരാ തകരപ്പാട്ടയിലെന്താ കറുത്ത കല്ലും വെളുത്ത കല്ലും, കറുപ്പെന്താ വെളുപ്പെന്താ സൂര്യകാന്തം ചന്ദ്രകാന്തം, മരിക്കാതിരിക്കാൻ ഏത് കല്ലെടുക്കണം, കറുത്ത കല്ലെടുത്താൽ സൂര്യനെ കണ്ടു മരിക്കാം, വെളുത്ത കല്ലെടുത്താൽ ചന്ദ്രനെ കണ്ടു മരിക്കാം. ഭിക്ഷക്കാരാ തകരപ്പാട്ടയിലെന്താ കറുത്ത കല്ലും വെളുത്ത കല്ലും, കറുപ്പെന്താ വെളുപ്പെന്താ സൂര്യകാന്തം ചന്ദ്രകാന്തം, മരിക്കാതിരിക്കാൻ ഏത് കല്ലെടുക്കണം, കറുത്ത കല്ലെടുത്താൽ സൂര്യനെ കണ്ടു മരിക്കാം, വെളുത്ത കല്ലെടുത്താൽ ചന്ദ്രനെ കണ്ടു മരിക്കാം. ഭിക്ഷക്കാരാ ഭിക്ഷക്കാരാ എനിക്കൊരു നിറമില്ലാത്ത കല്ലുക, നിറമില്ലാത്ത കല്ലുക, നിറമില്ലാത്ത കല്ലുക. ചെറിയ ഞാന് നിങ്ങൾ ഈ ബന്ധിക്കോസുകാരുടെ പ്രസംഗം കേട്ടുകയാണായിരിക്കും അല്ലേ? കുരിശുകൾ നെടുവഴിയെ പോയ ക്രിസ്തുവിന്റെ നെറുകയിൽ തൂറിയത് ഒരു കാക്കാത് കണ്ട് നിന്നതോ ഒരു പിച്ചക്കാരി, നെടുവഴിയെ പോയ ക്രിസ്തുവിന്റെ നെറുകയിൽ തൂറിയത് ഒരു കാക്കാത് കണ്ട് നിന്നതോ ഒരു പിച്ചക്കാരി, കാക്കത്തീറ്റത്തിനായി 12 ശിഷ്യന്മാരും തമ്മാമിൽ ഉന്തുന്തള്ളും അത് കണ്ട് ചിരിച്ചതോ ഒരു പിച്ചക്കാരി, കാക്കത്തീറ്റത്തിനായി 12 ശിഷ്യന്മാരും തമ്മാമിൽ ഉന്തുന്തള്ളും അത് കണ്ട് ചിരിച്ചതോ ഒരു പിച്ചക്കാരി. അമ്മയെന്നല്ലോ ക്രിസ്തു അവരുടെ മുമ്പിൽ മുട്ടുകുത്തിയത്, അമ്മയെന്നല്ലോ ക്രിസ്തു അവരുടെ മുമ്പിൽ മുട്ടുകുത്തിയത്, 12 മറ്റും മുട്ടാടുകളിൽ നിന്ന് എന്റെ കുഞ്ഞിന് രക്ഷ കിട്ടട്ടെ എന്നല്ലോ അവർ അനുഗ്രഹിച്ചത്, 12 മറ്റും മുട്ടാടുകളിൽ നിന്ന് എന്റെ കുഞ്ഞിന് രക്ഷ കിട്ടട്ടെ എന്നല്ലോ അവർ അനുഗ്രഹിച്ചത്, അനുഗ്രഹം വാങ്ങി ക്രിസ്തു കരഞ്ഞത്. ആമേൻ. ചെറിയ കുഞ്ഞിനുണ്ണി വീട്ടിലില്ല, കുഞ്ഞടുപ്പിൻ മുട്ടിലില്ല, അമ്മ ഓരും കിണറിലില്ല, അച്ഛനെണ്ണും കതിരിലില്ല, പെങ്ങൾ പാകും തറിയിലില്ല, പല്ലിമുട്ടപ്പഴുതിലില്ല, ചിക്കുപായുടെ ചുരുളിലില്ല, തെക്കിനിയുടെ തൂണിലില്ല, തേവരുണ്ണും മുറിയിലില്ല, തേദിപ്പശുവിന്റെ അകിടിലില്ല, എട്ടിക്കുറുമ്പ തെങ്ങിലില്ല, ചക്കക്കുരുവിന്റെ ഉള്ളിലില്ല,
വാരിയിറമ്പിൻ നിഴലിറങ്ങിയ കുഴിമണലിൻ ചുഴിയിലില്ല. വാരിയിറമ്പിൻ നിഴലിറങ്ങിയ കുഴിമണലിൻ ചുഴിയിലില്ല. കാവൽ നിൽക്കും കാഞ്ഞരത്തിൽ വാവലുറങ്ങിയ കൊമ്പിലില്ല. വാവൽ പോകും വഴി വിലങ്ങും കാർമുടിയുടെ ചിടയിലില്ല. കുഞ്ഞനുണ്ണി നാട്ടിലില്ല. കുന്നിലമ്പല മുടി ഒഴിഞ്ഞു കോതയാറിന്റെ കണ്ണടഞ്ഞു. വെള്ളരുക്കിന്റെ മൂക്കുടഞ്ഞു വെട്ടുവഴിയുടെ കാതടർന്നു. ചന്ദനാക്കിന്റെ തുമ്പെരിഞ്ഞു ആൾത്തറയുടെ നെഞ്ചെരിഞ്ഞു. കുഞ്ചവയലിന്റെ കുടൽ മറിഞ്ഞു കമ്പിത്തൂണിന്റെ കൈകരിഞ്ഞു. കുംഭത്തേരിന്റെ കാലൊടിഞ്ഞു. കുഞ്ഞനുണ്ണി നാട്ടിലില്ല വീട്ടിലില്ല. കൂട്ടുകാരുടെ കൂട്ടിലില്ല കൂട്ടുകാരുടെ കൂട്ടിലില്ല. ചീട്ടുകളിയുടെ ചീട്ടിലില്ല. കൂട്ടുകാരി പെണ്ണു പാടിയ പാട്ടുറങ്ങിയ കടവിലില്ല. കൂട്ടുകാരി പെണ്ണ കടവിലില്ല. മാക്രി പാടിയ മഴയിലില്ല. പോക്രി മൂത്തൊരു വെയിലില്ല. കാട്ടുമാക്കാൻ കുളിരിലില്ല. പൂച്ചെടിയുടെ ചെറിയിലില്ല. കക വന്നു വിരുന്നൊരുക്കിയ കാട്ടുപോത്തിന്റെ കൊമ്പിലില്ല. പകലറിഞ്ഞൊരു കളത്തിലില്ല. രാവറിഞ്ഞൊരു തുറയിലില്ല. കുഞ്ഞനുണ്ണി നാട്ടിലില്ല വീട്ടിലില്ല. എട്ടുകെട്ടിൻ കിഴക്കെ കോടിക്കെട്ടിലുള്ളൊരു പന്നകത്തിൽ ഏറ്റമിടുന്നൊരു പകലിലൂടെ എത്തി നോക്കുന്നു കുഞ്ഞനുണ്ണി. എട്ടുകെട്ടിൻ കിഴക്കെ കോടിക്കെട്ടിലുള്ളൊരു പന്നകത്തിൽ ഏറ്റമിടുന്നൊരു പകലിലൂടെ എത്തി നോക്കുന്നു കുഞ്ഞനുണ്ണി. കാവിലെണ്ണ വിളക്കരിഞ്ഞൊരു കാടു വളരെ. കാവിലെണ്ണ വിളക്കരിഞ്ഞൊരു കാടു വളരെ. രാവ് തേങ്ങി തേങ്ങി വന്നൊരു തെർവഴിയെ. രാവ് തേങ്ങി തേങ്ങി വന്നൊരു തേങ്ങി വന്നൊരു തേർവഴിയെ. തേർതെളിക്കുന്നു കുഞ്ഞനുണ്ണി. രവീന്ദ്ര മണ്ഡപം കവിത രണ്ട് ചെറിയ മഴ പെയ്ത വെയിലത്ത് പുത്തനീ നാം പെട്ട കറുക. നീ എന്റെ ആവ് കറുകയോ വെയിലോ. മഴ പെയ്ത വെയിലത്ത് പുത്തനീ നാം പെട്ട കറുക. നീ എന്റെ ആവ് കറുകയോ വെയിലോ. കായൽപ്പടിയിൽ നിലാവ് കൊണ്ടൊരു തോണി. നീ എന്താകും തോണിയോ തുഴയോ. കായൽപ്പടിയിൽ നിലാവ് കൊണ്ടൊരു തോണി. നീ എന്താകും തോണിയോ തുഴയോ. നമുക്ക് മുനകൂർത്ത അമ്പുകളാകാം. നീ എന്റെ ഹൃദയത്തിലേക്ക് ഞാൻ നിന്റെ ഹൃദയത്തിലേക്ക്. ഒടുവിൽ ഞാൻ നിന്റെ ഗൗരീഗാത്രത്തെ പൂണ്ടു പൂണ്ടതായി. ശ്യാമരോമാവലി തീർക്കും നിത്യ സൗന്ദര്യ സീമയിൽ. ആവർത്തനോന്മാദൻ കൊല്ലം ഉമ്മയായി വീണുറങ്ങുവിൽ. ഒടുവിൽ ഞാൻ നിന്റെ ഗൗരീഗാത്രത്തെ പൂണ്ടു പൂണ്ടതായി. ശ്യാമരോമാവലിതീർക്കും നിത്യ സൗന്ദര്യ സീമയിൽ. ആവർത്തനോന്മാദൻ കൊള്ളും ഉമ്മയായി വീണുറങ്ങുവൻ. ഒരു തലകൂടം പോൽ നിന്നുദരം സ്വപ്നമാർന്നു. ഒരു തലകൂടം പോൽ നിന്നുദരം സ്വപ്നമാർന്നിടും. അതിലൊരു പരാഗമായി രാഗരേണു വികാസമായി. അതിലൊരു പരാഗമായി രാഗരേണു വികാസമായി. ഞാൻ മറഞ്ഞു മറഞ്ഞ മറഞ്ഞു മറഞ്ഞ എന്റെ യോമനെ എന്റെ യോമനേ.
അതൊന്ന് ആരും അറിയ പാടാൻ പറ്റില്ല. ഞാൻ പാടി ചെയ്യാം. അതൊരു ഒപ്പിച്ചല്ലേ, അത് വേണ്ട. അതിങ്ങനെ പുള്ളി ടെലിഫോണിൽ പറഞ്ഞൊരു ഒരു മണിക്കൂറിനകം വേണമെന്ന് പറഞ്ഞാൽ അത് ഈയരെ രമേശനാരായണ ചെയ്തു. ഇപ്പൊ കറന്നു ഈ ഒരു നേരം ഇത് പോണമല്ലോ. അതൊരു നാടൻ ഇതിന്റെ ഈ കൂട്ടുകാരൻ ക്രിയാഗീതങ്ങളാണ്. അങ്ങനെ കുറെ എഴുതിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും കൂടിച്ചേർന്നിട്ട് ആടാനും പാടാനും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാനായിട്ട് പണ്ട് ഒരു കൊട്ടാരം ഉണ്ടായിരുന്നില്ല, രാജ്ഞിക്ക് രാജാവും ഉണ്ടായിരുന്നില്ല. എട്ട് ഇടങ്ങളെയും വെട്ടി കൊലേജയിൽ കട്ടിലും കീഴെ കമഴ്ന്നു കിടന്നിട്ട് പൊട്ടനെ പോലെ എഴുന്നേറ്റ് വന്നിട്ട് മക്കളെ എന്ന് വിളിച്ചിട്ട്. പണ്ടൊരു കൊട്ടാരം ഉണ്ടായിരുന്നില്ല, രാജ്ഞിക്ക് രാജാവും ഉണ്ടായിരുന്നില്ല. എട്ട് ഇടങ്ങളെയും വെട്ടി കൊലേജയിൽ കട്ടിലും കീഴെ കമഴ്ന്ന് കിടന്നിട്ട് പൊട്ടനെ പോലെ എഴുന്നേറ്റ് വന്നിട്ട് മക്കളെ എന്ന് വിളിച്ചിട്ട് പോടത്തം മാറുവാൻ ഓരോ ദിവസവും ഓരോ തരണിയെ വേലി കഴിച്ചിട്ട് മൂന്ന് ലോകങ്ങളും കീഴിലാക്കിയിട്ട് കാലം കഴിഞ്ഞ് കഥാശേഷനായോരു ചാരുകളെ വരൻ സാധുശീലൻ മൂന്ന് ലോകങ്ങളും കീഴിലാക്കിയിട്ട് കാലം കഴിഞ്ഞ് കഥാശേഷനായോരു ചാരുകളെ വരൻ സാധുശീലൻ സദാധീര പഞ്ചാസിനും സദാധീര പഞ്ചാസിനും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവർ കൈക്കോടാലി കുന്താലി കല്ലൻ കൊല്ലൻ. ഉണ്ടായിരുന്നവർ കൈക്കോടാലി കുന്താലി കല്ലൻ കൊല്ലൻ. ഉഴുതവർ വിതച്ചവർ മണ്ണ പഞ്ഞുട്ടവർ മഴകണ്ട് കുളിർത്തവർ മറകണ്ട് നിവർന്നവർ മറവണ്ടി വന്നവർ. പകല് കൊണ്ടരിഞ്ഞിട്ട് രാവിനെ കൊടുത്തവർ രാവ് കൊണ്ടരിഞ്ഞിട്ട് പകലിനെ കൊടുത്തവർ. ഉഴുതവർ വിതച്ചവർ മണ്ണ പഞ്ഞുട്ടവർ മഴകണ്ട് കുളിർത്തവർ മറകണ്ട് നിവർന്നവർ മറവണ്ടി വന്നവർ. പകല് കൊണ്ടരിഞ്ഞിട്ട് രാവിനെ കൊടുത്തവർ രാവ് കൊണ്ടരിഞ്ഞിട്ട് പകലിനെ കൊടുത്തവർ. മണ്ണെന്ന വെണ്ണെന്ന പാഞ്ചാലി പശുവിന്റെ അകടി ഉരത്തിട്ട് പാല് കറന്നവർ. ഒരു വട്ടം ഭൂമിയെ ഉസിരുകൊണ്ട് അറിഞ്ഞവർ. ഒരു വട്ടം സൂര്യനെ ഉയിരുകൊണ്ട് അറിഞ്ഞവർ. കല്ലിലും പുല്ലിലും കരിയിലും കനലിലും പാടാത്ത വാക്കിന്റെ പല വാല് കടഞ്ഞവർ. പാടത്ത പാട്ടിനും പല നാവ് പകർന്നവർ. ഒരു വട്ടം ഭൂമിയെ ഉസിരുകൊണ്ട് അറിഞ്ഞവർ. ഒരു വട്ടം സൂര്യനെ ഉയിരുകൊണ്ട് അറിഞ്ഞവർ. ഒരു വട്ടം ഭൂമിയെ ഉസിരുകൊണ്ട് അറിയുക. ഒരു വട്ടം സൂര്യനെ ഉയിരുകൊണ്ട് അറിയുക. ഇതിങ്ങനെ കൊടുത്തും വാങ്ങി ചൊല്ലുമ്പോഴേ ശരിയാവുള്ളൂ. ഇപ്പോഴായിട്ട് മധ്യാന്ന നമസ്കാരം. ഞാനിപ്പോഴേ അവിടെ അല്ല. ആ അടുത്തേത്തി. ഞാൻ ഇച്ചിരി കഴിഞ്ഞ അങ്ങോട്ട് വിളിക്കാം. വീട്ടിലെത്തിയോ? ആ നിങ്ങൾ ഒരിക്കലും കവിതയില്ലെന്നോ? കാണത്തിനൊരു കവിത. ഓമനി, ഞാൻ പറയുന്ന കഥകളിൽ മൂളുക. മൂളുന്നതിനിടയ്ക്ക് എന്റെ തലയിലെ രോമങ്ങൾ ഓരോന്ന് ചിക്കി നരച്ചത് മാത്രം പിടുങ്ങുക. പേൻ നോക്കി മെല്ലെ ഇടത്തെ കരത്തിൽ തെരുവിതൽ മേലെ എടുത്തു ഞെരിക്കൂ. പുറത്ത് ചുണൽ ഓരോന്ന് ചുക്കി ഉടയ്ക്കൂ. ആഹാ സുഖം ഇത് മാത്രം. പുറത്ത് മുച്ചൂടും ചുണലോ എങ്കിൽ കഥ മതി. നിർത്തുന്നു ഞാൻ, നമുക്കൊന്നിച്ചൊരൽപ്പം കിടക്കാം. ഇടവേള വേണ്ടേ മഹത്തായ ജീവിത വൃത്തിയിൽ. ഭാഗ്യശാലികൾ എന്നുള്ളത് ഇത്രേ ഊർജം പോരെ വീട്ടിലേക്കുള്ള വഴിയല്ല. അതിങ്ങനെ അല്ല, ഇവന്റെ മാത്രല്ല, അതിനകത്തൂടെ ഇത് വേറെ ഇത് ആരും കേട്ടിട്ടുണ്ടാവില്ല. പശു ചൊല്ലുന്നത് ഞാൻ ആറാമെന്നെ ഒരു കാര്യം.
ഇതിന് നേരെ വിപരീത ദിശയിലാണ്. ഇവിടെ ഒരു മലയാളം പ്രൊഫസർ വൈവായിക്ക് വന്നു. അപ്പോൾ വേറൊരു യൂണിവേഴ്സിറ്റി ആർ രാമേന്ദ്ര പ്രോജക്ട് ഒരു വിദ്യാർത്ഥി ചെയ്തു. അയാൾ ആദ്യവസാനം ആർ രാമേന്ദ്രൻ നായർ എന്ന് പറഞ്ഞു. ആർ വിശ്വനാഥനും ഉണ്ടായിരുന്നു ആ ബോർഡിൽ. അതെ, മലയാളം ഇംഗ്ലീഷ് ഒരുമിച്ച് നമ്മുടെ ഇതില്ലായിരുന്നു. അന്ധകാരത്തിൽ ദേവ നിൻ ശ്യാമ വർണ്ണമാം ദുഃഖത്തിൻ സത്യം എന്നെ ചുഴുവി ഏകാന്തതയിൽ നിഴലിക്ക് നിന്നെ ഞാൻ അറിയുന്നു. നീ അനാദ്യന്തൻ മൃതിഭീതികൾ ചേരും ജീവിത സ്നേഹത്തിന്റെ മാധുര്യമറിയാത്ത നീ പൂർണകാമൻ സ്വപ്നഭൂമിയിൽ നൃത്തം വയ്ക്കും മുക്ത സൗന്ദര്യത്തെ നനയ്ക്കാൻ കഴിയാത്ത എങ്ങനെ ആരെ സ്നേഹിക്കും വെറുക്കും നീ. നീ കേൾപ്പതില്ലല്ലോ നിൻ പദധ്വനി പോലും നീ കാണുന്നില്ലല്ലോ നിൻ നിഴൽ പോലും നിന്നിൽ നിന്നകലുവാനാകാതെ നീറി നീറിക്കൊണ്ടയ്യോ നിത്യതയുടെ ഗന്ധതയിലിരിപ്പൂണി നിന്നെ സമ്യമം രോദനം കാലം നിൻ കരാളമാം ദുഃഖം വാനം ആത്മവിസ്മൃതി തേടി നീ നടത്തുമീ സർഗലീലയിൽ നിന്നഴൽ നിഴലിക്കേ. ആത്മവിസ്മൃതി തേടി നീ നടത്തുമീ സർഗലീലയിൽ നിന്നഴൽ നിഴലിക്കേ. ഹാ പഴിപ്പു ഞാൻ നിന്നെ മാപ്പു നൽകുക പൊറുത്തിടുകൻ മർത്യദാദർപ്പം ഈ അന്ധകാരത്തിൽ ദേവ നിറഞ്ഞു നിന്നിടുമേ നിശബ്ദത നിശ്ചല തടാകത്തിൽ ഒരു താമരമൊട്ടായി ഒരു തൊടുകയ്യായി എന്നാത്മാവിരിക്കും. ദിവ്യ ദുഃഖത്തിന്റെ നിരയിൽ എന്നുള്ള കഴിവ് പണ്ടാണ് ഞാൻ അമ്മയ്ക്ക് പഠിക്കുമ്പോൾ ഈ രാജേന്ദ്രൻ അമ്മ നല്ലപോലെ പഠിപ്പിക്കും, പഠിച്ചൊക്കെ കാണാൻ അറിയാം. അതിനുശേഷം ഒന്നും വായിച്ചിട്ടില്ല. വളരെ ശീലം അദ്ദേഹം പഠിച്ച മുഴുവൻ ഈ കേരളവാണിയും ലീലയിലും ഒക്കെ കാണാറിയാം. മറ്റേ സംസ്കൃതം ആണ് കൂടുതൽ പഠിച്ചത്, അതെല്ലാം കാണാറിയാം. അതൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നു. അപ്പൊ ഈ വള്ളത്തോളിന് ശേഷം കാര്യമായിട്ട് കവിത ഇല്ലെന്നുള്ളതാണ് നമ്മളൊരാണ് പിന്നെ ശങ്കരക്കുറുപ്പിന്റെ ആണെന്ന് പറഞ്ഞിട്ട് സൂതമായിട്ട് ഒരു കവിത എഴുതി. അപ്പോ ഈ അത്രമേൽ സ്നേഹിക്കുക കൊള്ളാം പിന്നെ പാണ്ഡിത്യമുണ്ട്. അപ്പൊ നമ്മുടെ പിന്നെ തെറ്റിപ്പോയില്ല സുഹൃതകുമാരുടെ എന്നാ കൊള്ളുകയില്ല ഞാൻ ശ്രദ്ധിക്കാതെ പറഞ്ഞു. എഴുപതിൽ തിരുവനന്തപുരത്ത് വെച്ച് ആത്മീയ കവിതയെപ്പറ്റി ഒരു ചർച്ചയാണ്. നിങ്ങൾക്ക് ഇന്ന് അല്പമുണ്ടോ? സുവർണാട് കുഞ്ഞമ്പിള്ളയുടെ അധ്യക്ഷത എം ബി അപ്പനൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് കവിതയിൽ ജി ശങ്കർ കുറിപ്പ് കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും വലിയൊരു കവി ഗവിരീശപട്ടം ശങ്കരനായിരുന്നു. നിങ്ങൾ ആരും കേട്ടു ചർച്ച നടക്കുകയാണ്. അപ്പൊ അതിനകത്ത് പിന്നെ വിശ്വാനന്ദി എം എം ബി ചോദ്യം അന്ന് കേരളത്തിലേക്ക് അവരൊന്നും ഉണ്ടെന്നില്ല. ഞാനൊന്ന് വിദ്യാർത്ഥി സമയം കഴിഞ്ഞ് ജോലിയില്ലാതെ തിരുവനന്തപുരത്ത് ഇങ്ങനെ അരുതേ നടക്കണം. ഞാനോട് ഈ കുഞ്ഞമ്മള സാറിന് വായിച്ചതല്ല ഓർമ്മയാണ്, മറക്കാൻ പറ്റും. പുള്ളിയുടെ പഴയ സ്കൂളിൽ പഠിച്ചൊരു കൂട്ടുകാരൻ ചെന്ന ഒരു വൈദ്യരായിരുന്നു. അങ്ങേരും കവിതയൊക്കെ എഴുതി അങ്ങേരുടെ പുസ്തകത്തിൽ 65-ാമത്തെ ശ്ലോകം കൊള്ളാമെന്ന് പറയുന്ന 64 ചൊല്ലി നിങ്ങൾക്കാണ് 65 കൊള്ളാറുണ്ട്. അപ്പൊ 3 എന്നെ അന്നെടുത്ത് ഈ ഇളംകുളത്തിന് അദ്ദേഹത്തിന്റെ ഈ
മുമ്മടി ചോഴൻ കളിയാക്കി വാങ്ങിച്ചവനാണ് നമ്മുടെ സാധനം. പിന്നെ ഞാൻ പറഞ്ഞ സാറെ എനിക്കൊരു സംശയമുണ്ട്, സാറിന് കണ്ടായാലും വായിച്ചതല്ല ഓർമ്മ ഉണ്ടല്ലോ, ആ ഈ പുതിയ കവികളൊന്നും സാറ് വായിച്ചിട്ടില്ല. ശേഷിക്കരുടെ നാടകങ്ങൾ മൊത്തം കാണാമെന്ന് ഞാൻ തമാശ പറഞ്ഞില്ല ഓർമ്മയുടെ. ആ അപ്പോ ഈ സാറയോ പണിക്കല്ലേയും കക്കാടിന്റെ ആറാണെന്ന് വായിച്ചിട്ടില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ നാല് പേര് ഞാൻ ഓർമ്മയെന്ന് പറഞ്ഞാൽ സമ്മതിക്കാം. വായിച്ചിട്ടുണ്ട് സാറ് വായിച്ചിട്ടില്ല. അപ്പൊ ഒരാൾ ഈ പട്ടം ജീലങ്ങനെ മാത്തണ്ട സ്വാമിമാരൊക്കെ പറഞ്ഞത് എന്തോന്ന് എന്ത് അയ്യപ്പ പണിക്കറിയവരൊക്കെ ആത്മാവൈദ്യകാരന്മാരാണ്, ഈ ഗദ്യത്തിലുള്ളതൊക്കെ വികലമായിട്ട് ചൊല്ലിയതാണോ കവിത എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു സമയമാണ്. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഒരു ചെറുപ്പമൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഓർമ്മയുണ്ട്. ഞാൻ ഒരു ചെറിയ കവിത സർക്കാരിന്റെ അയ്യപ്പ പണിക്കറി ഒക്കെ ചൊല്ലി. അപ്പൊ ശിവനാണെന്ന് പറഞ്ഞ സാർ അതേ സമയത്ത് സാധുവാണ്. ഇങ്ങനെയാണെങ്കിൽ എനിക്കാകുന്ന ഈ കവിതയുടെ ആദരം പോയി. ഇപ്പൊ അങ്ങനെ കേൾക്കുന്നില്ലല്ലേ അല്ലേ, ഈ ഒരേ കാലത്തെ സാഹിത്യ ചർച്ചയുടെയാണ് അല്ലേ ഈ ഒരു ദിവസം നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരു കാലത്തെ തമാശ കഥകളൊക്കെ എഴുതി. ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം. പണ്ടിങ്ങനെ എന്താണ് ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാക്ഷൻ, വള്ളത്തോ ശബ്ദ സുന്ദരൻ, കെ സി എല്ലാം തികഞ്ഞവൻ. ഈ എല്ലാം തികഞ്ഞതിനെ പറ്റി ഇന്ന് കേൾക്കുന്നു. ഇന്നിപ്പം നമ്മുടെ ഒരു ഇപ്പോഴത്തെ ചരിത്ര ഒരു വസ്തു എന്താ, മരിച്ചവരെ എങ്ങനെ കൊല്ലാൻ പറ്റും? പറ്റത്തില്ല. അതാണ് ഇന്നത്തെ ഒരു വലിയൊരു ചരിത്രം. അപ്പൊ നിങ്ങൾക്ക് പ്രാഗ് സിമിത്തേരി എന്ന് പറഞ്ഞ മുമ്പത്തോട്ടുള്ള പുതിയ നോവലുണ്ട്, വളരെ അതിസങ്കീർണമാണ്. ആധുനിക യൂറോപ്യൻ ചരിത്രം മുതൽ മൊത്തം ജെസ്യൂട്ടുകളും ജൂതന്മാരും തമ്മിൽ നടത്തിയ കൊലപാതകങ്ങളുടെയും കള്ളപ്രമാണങ്ങളുടെയും അതിൻ്റെ ഒരു ഇതാണെന്ന് വളരെ കണ്ടിടത്തോടു എഴുതുന്നു. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെ ഒരു നോവലൊക്കെ എഴുതാൻ വലിയ പാടാണ്, വളരെ സങ്കീർണം. ആ രീതിയിൽ അത് അതിൻ്റെ സത്യത ഈ രണ്ട് വംശത്തെ ശരിക്കങ്ങോട്ട് നിങ്ങളാരെങ്കിലും പറയുന്നുണ്ടോ? ഞാൻ പണ്ട് പട്ടാമ്പി പഠിക്കുന്ന കാലത്ത് ഇടയ്ക്ക് വരും, ചില പകുതിക്ക് വരും, വൈവാഹികൊക്കെ വരണം. ഞാൻ തിരിച്ചു വരുമ്പോഴും എപ്പോഴും ഭാരതപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാവാറ്. ഇപ്പൊ ഭാരതപ്പോഴും വെള്ളപ്പൊക്കം ഇല്ല, വെള്ളമില്ലല്ലോ. ഒരു കവിത പറഞ്ഞു നിർത്താം അല്ലേ? ഏത് കവി? പതവിച്ചടിച്ചു നിലയുന്നു, മെലിയാത്ത കാറ്റിന്റെ പല വഴികൾ തിരിയുന്നു, പിരിയുന്നു കൂടുന്നു, തെരുതരത്തൊരു ദുരേലകൾ ഒഴിയുന്നു. ആണിനും പെണ്ണിനും, ആണിനൊരു പെണ്ണിനെ, പെണ്ണിനും ഒരാണിനെ, തെരുതരത്തൊരു ദുരേലകൾ ഒഴിയുന്നു. കുളിരല്ല പനിയല്ല ഞങ്ങളൊരു കാറ്റല്ല മരമല്ല, ഞങ്ങളുടെ മുകളിൽ ഇരുപുറവും ഇല കൊഴിയുന്നു, കൊഴിയുന്നു, കൊഴിയുന്ന പകൽ നിഴലു കണ്ടു നീണ്ടിങ്ങനെ കുറുകുന്ന ചിരിയുമായി, കുനുകുന ചിരിയുമായി, ഇനി വരും തളിരിന്റെ ചിരിയുമായി, തെരുതരത്തുരുതുരേ ഇലകൾ കൊഴിയുന്നു. ഇടവഴികൾ പല വഴികൾ ഇല കൊഴിയും, മൃദുതതികൾ പല ഒരു പകൽ നിശകൾ, വെയിലിളകി മഴയിളകി
ഇളകാതെ കൊഴിയാതെ ഇവിടെ ഗുരുശിലകളായി ഇടമുട്ടി ഇളവയിലിൽ ഇളവറ്റു നിൽപ്പവർ ഇടവഴികൾ പല വഴികൾ ഇളവഴിയുറുന്നു തതികൾ പല ഉരുവു പകൽ നിശകൾ വെയിൽ ഇളകി മഴ ഇളകി ഇളകാതെ കൊഴിയാതെ ഇവിടെ ഗുരുശിലകളായി ഇടമുട്ടി ഇളവയിലിൽ ഇളവറ്റു നിൽപ്പവർ തരുണമനമിടറുന്നു തരുനിഴലിളിക്കുന്നു പകൽ കുറുകി വെയിൽ കുറുകി പകൽ കുറുകി വെയിൽ കുറുകി നിഴൽ വരുകി ഇലകളുടെ നിഴൽ വരുകി ഇലകളുടെ പ്രണയവും കൊഴിയുന്നു പ്രണയവും കൊഴിയുന്നു തെരുതരക്കുരുതുരേ ഇലകൾ കൊഴിയുന്നു ഗുരുശിലയിൽ ഒരു നിമിഷം ഒരു നിഴൽ കുറുകി അതിലുറന്ന തേങ്കണിക മൂടിയ ചിരട്ടയത് മൂടിയ ചിരട്ടയത് മൂടുന്ന കഴിയത് മറവിയായി മറവി അതു നിഴൽ അതിൻ മറവിലില പൊഴികയായി മറവി അതു നിഴൽ അതിൻ മറവിലില പൊഴികയായി പൊഴികയായി കാട്ടിലില പൊഴികയായി കാട്ടിലില കാട്ടിലൊരു കുട്ടിനായി പൊഴികയായി കാട്ടിലില കാട്ടിലൊരു കുട്ടിനായി ഇല വച്ചു കറി വച്ചു കുലമുണ്ട് കാട്ടുതീപ്പൊരി ഊതി ഊതി ഒരു മണ്ണാളി മനസാളി കനകനക്കതിരുകി സരികമകൾ സംഗതികൾ അക്ഷര കലവറകൾ നിറപറകൾ പിരമിഡുകൾ കനകനക്കതിരുകി സരികമകൾ സംഗതികൾ അക്ഷര കലവറകൾ നിറപറകൾ പിരമിഡുകൾ ജനപഥ മഹാഗമന ഗഹന ശ്രുതി ചന്ദ്രഗുജ സഞ്ചാര സാഹസിക സംഭാര നിഷ്കൃതികൾ കനകനക്കതിരുകി കതിരിലൊരു വാക്കുരുകി വാക്കിലൊരു കടലിളകി കടലിൽ ഇല കൊഴിയുന്നു കനകനക്കതിരുകി കതിരിലൊരു വാക്കുരുകി വാക്കിലൊരു കടലിളകി കടലിൽ ഇല കൊഴിയുന്നു ജനിമൃതികൾ കൊടുമുടികൾ കുഞ്ഞുങ്ങൾ ദൈവങ്ങൾ ഇരവുപകൽ ഇടവഴികൾ നക്ഷത്രവീഥികൾ ജനിമൃതികൾ കൊടുമുടികൾ കുഞ്ഞുങ്ങൾ ദൈവങ്ങൾ ഇരവുപകൽ ഇടവഴികൾ നക്ഷത്രവീഥികൾ കടലിൽ ഇല കൊഴിയുന്നു കൊഴിയുന്നൊരിലകൾ തൻ നിഴലിലൊരു കടൽ ഇളകി നിഴലുകൾ കൊഴിഞ്ഞുപോയി പൊഴികയായി കാട്ടിലില അണ്ടറുതി ആണറുതി പെണ്ണറുതി ആണ്ടറുതി നിഴലുകൾ കൊഴിഞ്ഞുപോയി ഇനി വരും തളിരിന്റെ ഇടും ശരിയുമായി തെരുതരത്തുരുതുരേ ഇലകൾ കൊഴിയും അപ്പൊ.